ഞാൻ അങ്ങോട്ട് വിളിച്ചോളാം. ഓക്കെ. ഏതെങ്കിലും പ്രതി വിടണമെന്ന് വല്ല രാഷ്ട്രീയക്കാരും വിളിച്ച് പറഞ്ഞോ? തനിക്കെന്താ ഒരു മൂഡൗട്ട്? അങ്ങനൊരു ആവശ്യവുമായി ഒരാളിപ്പോ ദീപ്തിയെ വിളിക്കില്ല. വിളിച്ചിട്ട് കാര്യമില്ല എന്ന് അവർക്കറിയാം. പിന്നെ എന്താ തന്റെ പ്രശ്നം? ഇനീത തന്നെ. അവള് ലണ്ടനിലല്ലേ ഉള്ളത്? താൻ അവളെ കണ്ട് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തതല്ലേ? ഇപ്പൊ മാസങ്ങളായിട്ട് ഒരു പ്രശ്നമില്ല താനും. പിന്നെ എന്താ ഇപ്പൊ ഒരു ടെൻഷൻ? അവൾ എനിക്ക് എന്നും ഡെമോക്ലസിന്റെ വാളാണ്. അനുപമയുടെ അച്ഛൻ ജയിലിൽ നിന്ന് ഇറങ്ങിയെന്ന് സൂര്യചേട്ടൻ വിളിച്ചപ്പോ സച്ചിൻ പറഞ്ഞിരുന്നു. അവൾ അടങ്ങിയിരിക്കില്ല. അവളുടെ നീക്കം എന്താണെന്ന് ഓർക്കുമ്പോ പേടിയില്ലാതെയില്ല സബർ. ജെന്നിഫറിന്റെ വേഷത്തിലുള്ളത് വിനീത തന്നെയാണെന്ന് അനുപമയോട് തുറന്ന് പറയരുത് ഉദീപ്തി. വിനീതയുടെ തന്ത്രങ്ങൾ അതോടെ പൊളിയും. ഞാൻ അങ്ങനെ പറഞ്ഞാൽ ആ നിമിഷം കേരളത്തിലെത്തി കുഞ്ഞിനെ കൊന്ന കേസിൽ ഹാജരാകുമെന്ന അവളുടെ ഭീഷണി. അതോടെ ഞാൻ പെടും ജയിലിലാവും. അവളുടെ പ്രതികാരം നടന്നില്ലെങ്കിൽ അതിന് ഞാൻ കടിഞ്ഞാനിട്ടാൽ എന്നെ വെറുതെ വിടില്ല എന്ന് അവൾ ലണ്ടനിൽ വെച്ച് പറഞ്ഞിരുന്നു. ഇപ്പൊ വിനീത തനിക്കൊരു ഭീഷണിയല്ല. വിനീതയുടെ ലക്ഷ്യം അനുപമയും അവളുടെ അച്ഛനും ഭർത്താവും. അവരെ തകർക്കുകയാണ് അവളുടെ ലക്ഷ്യം. കൊല്ലുക എന്ന ലക്ഷ്യം അവൾക്കില്ലെങ്കിൽ താൻ കണ്ണടിക്കുന്നതല്ലേ നല്ലത്? വിനീതയുടെ പ്രതികാരം നടക്കട്ടെ, അതാണ് എന്റെ അഭിപ്രായം. സാമ്പർ എന്തായി പറയുന്നത്? പണ്ട് കാശിന്റെ തിമിർപ്പിൽ കുറെ മതിച്ചത് അനുപമ. ദീപ്തിക്കറിയാലോ, വിനീതയെ ക്രൂരമായി റേപ്പ് ചെയ്തവർ ഇന്ന് ജയിലില്ല. അവരുടെയൊക്കെ ആസ്തി കേട്ട താൻ ഞെട്ടും. വിനീതയെ റേപ്പ് ചെയ്ത ആ കോളനിയിലെ ഗുണ്ടകൾ ഇന്ന് കോടീശ്വരന്മാരാണ്. അനുപമയുടെ അച്ഛൻ മകൾക്ക് വേണ്ടി വലിച്ചെറിഞ്ഞത് കോടികളാണ്. ഈ ഗുണ്ടകളൊക്കെ പുറത്തിറങ്ങും, കോടികളുടെ ബലത്തിൽ നമ്മുടെ മൂക്കിന് താഴെ കടന്ന് വിലസുകയും ചെയ്യും. ചിലപ്പോ തോന്നും നിയമം കൊടുക്കുന്ന ശിക്ഷയേക്കാൾ നമ്മൾ തന്നെ ശിക്ഷ നടപ്പാക്കുന്ന നല്ലതെന്ന്. കോടതിയിൽ കയറി അതിസാഹസികമായി യുവമാരിൽ ചിലരെ ദീപ്തി കീഴ്പ്പെടുത്തിയിരുന്നല്ലോ. താനെന്നൊരു ബുള്ളറ്റ് ചിലവാക്കി എൻകൗണ്ടറിന് എഴുതി തള്ളിയിരുന്നെങ്കിൽ ഭൂമിക്ക് ഭാരം കുറഞ്ഞേനെ. അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ അക്കൂട്ടരും നമ്മളും തമ്മിൽ എന്ത് വ്യത്യാസം സാബർ? നിയമം കയ്യിലെടുക്കാനുള്ള അധികാരം ആർക്കുമില്ല. വിനീതയോട് എനിക്ക് സ്നേഹവും സഹതാപവും ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അവള് കളിക്കുന്നത് അവളുടെ ജീവിതം നശിപ്പിച്ചുകൊണ്ടുള്ള കളിയാ, ഒപ്പം മറ്റുള്ളവരുടെ ജീവിതം നശിപ്പിക്കാനുള്ള കളി. താൻ ഇപ്പൊ തന്നെ പ്രൊട്ടക്ട് ചെയ്താൽ മാത്രം മതി. വിനീത കേരളത്തിൽ എത്താതിരിക്കാൻ ശ്രദ്ധിക്കുക. തന്റെ ശത്രുക്കൾ ഇപ്പോഴും കാത്തിരിക്കുന്നുണ്ടാവും വിനീതയെ. അവരുടെ കൈകളിൽ വിനീത എത്താതിരിക്കാൻ ശ്രദ്ധിക്കുക. താൻ ഒരിക്കലും ജയിലിൽ പോകാൻ ഇടവരരുത്. ഇതിപ്പോ സ്ഥിരമായിട്ടുണ്ടല്ലോ ജെന്നിഫർ, എന്തുപറ്റി? ഡോക്ടറെ ഒന്ന് കാണിക്കണം. കാണിക്കണം. ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണേണ്ടത്. ജെന്നിഫർ, എനിക്ക് അബദ്ധം പറ്റിയതല്ല. എന്നെ ബലം പ്രയോഗിച്ച് സർ
സാറ് ജയിലിലായിരുന്ന സമയത്താ ഞാൻ നശിപ്പിക്കപ്പെട്ടത്. ജെന്നിഫർ, ആരാ നിന്നോട്? ഞാനത് പറയില്ല സാർ, എന്റെ നാവിൽ നിന്ന് ആ പേര് വീഴില്ല. എന്തുകൊണ്ട് പറയുന്നില്ല? തനിക്ക് അബദ്ധം പറ്റിയതല്ലേ? തന്നെ ബലം പ്രയോഗിച്ചതാണെന്ന് താൻ തന്നെ പറയുന്നു. ആരാണ് ദ്രോഹി? പറ ജെന്നിഫർ, ആരാ അത് ചെയ്തത്? ഇപ്പൊ സാറത് അറിയണ്ട, സമയമാകുമ്പോ ഞാൻ തന്നെ സാറിനെ അറിയിച്ചോളാം. ആരാത്? പരിചയമില്ലാത്ത നമ്പറാണല്ലോ. ഹലോ, ജെന്നിഫർ ഹിയർ. ഇത് ഞാനാ ജെന്നിഫർ. ചെക്ക്, എന്റെ ഫോൺ നമ്പർ കണ്ടാൽ താൻ എടുക്കില്ലെന്ന് എനിക്കറിയാം. ഈ ഫോൺ ഞാനൊരു ഫ്രണ്ടിൻ്റെ നിന്ന് വാങ്ങിച്ചതാ. താൻ എൻ്റെ കണ്ണിൽപ്പെടാതെ മാസങ്ങളോളം ഒളിവിൽ കഴിഞ്ഞു. താൻ തൻ്റെ മിടുക്ക് തെളിയിച്ചു. പക്ഷേ ജെ കെക്ക് തന്നെ കണ്ടെത്തിയല്ലേ പറ്റൂ. നിന്നെ തേടി നടക്കുകയായിരുന്നു ഇതുവരെ. നീ കൃഷ്ണകുമാറിന്റെ ഫ്ളാറ്റിലാണെന്ന് എനിക്കറിയാം. ഞാനിപ്പോ ആ ഫ്ളാറ്റിന്റെ താഴെ തന്നെ ഉണ്ട്. താൻ ഇങ്ങോട്ട് വരണം, എന്നെ കാണണം. ഇല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരും. നീ ആരാണെന്നും നിന്റെ ഉദ്ദേശം എന്താണെന്നും ഞാൻ കൃഷ്ണകുമാറിനോട് പറയും. ഞാൻ നിനക്ക് 10 മിനിറ്റ് സമയം തരാം. 10 മിനിറ്റിനകം താൻ എന്നെ വന്ന് കണ്ടിരിക്കണം, ഇല്ലെങ്കിൽ ഞാൻ അകത്തേക്ക് വരും. ഓക്കെ? ജെന്നിഫർ, എന്താ ടെൻഷൻ? ആരാ വിളിച്ചത്? നമ്മുടെ കമ്പനിയിലെ പഴയ ചില സ്റ്റാഫ് ഈ ഫ്ളാറ്റിന് താഴെ വന്ന് നിൽപ്പുണ്ട്. സാർ ഇവിടെ ഉണ്ടെന്ന് സൂചന കിട്ടിയിട്ട് അവർ വന്നത്. അവരുടെ ജോലി പോയി, അവർക്ക് കൊടുക്കേണ്ട തുക കൊടുത്തിട്ടുമില്ല. സാറിനെ അറ്റാക്ക് ചെയ്യാണ് അവരുടെ ഉദ്ദേശം. നമുക്ക് പോലീസിനെ വിളിച്ചാലോ ജെന്നിഫർ? അത് വേണ്ട സാർ, അവരുടെ ഭാഗത്തും ന്യായമുണ്ട്. അവർക്ക് കോമ്പൻസേഷൻ കൊടുക്കാന്ന് കോടതിക്ക് ഉറപ്പ് കൊടുത്തതല്ലേ? എന്നിട്ട് നമ്മൾ കൊടുത്തില്ലല്ലോ. കൊടുക്കാന്ന് പറഞ്ഞ സമയപരിധി ഇതുവരെ കഴിഞ്ഞില്ലല്ലോ ജെന്നിഫർ. അത് സാർ, ഒരു പ്രശ്നമുണ്ടായാൽ നിയമം അവരുടെ ഭാഗത്തെ നിൽക്കൂ. ഏതായാലും ഞാൻ അവരോടൊന്ന് സംസാരിക്കട്ടെ, അവർ തിരിച്ചയക്കാൻ പറ്റുമോ നോക്കട്ടെ. സാർ ഇവിടെ നിൽക്ക്, പുറത്തേക്കിറങ്ങി അബദ്ധമൊന്നും കാണിക്കരുത്. ആളുകളൊക്കെ വരുന്നുണ്ട്, വലിയ തിരക്കില്ലെന്നേ ഉള്ളൂ. റിസോർട്ടിന്റെ ഉദ്ഘാടനത്തിന് എന്റെ ഫ്രണ്ട്സിനെ ഒന്നും വിളിച്ചില്ലല്ലോ. അവരെപ്പോഴും പരാതി പറയും. ഒരു ദിവസം എല്ലാരും റിസോർട്ടിലേക്ക് വിളിക്കാന്ന് ഞാൻ വാക്കുകൊടുത്തു. അവരോട് നാളെ വരാൻ പറയട്ടെ അച്ഛാ. നമുക്കവരെ വിളിക്കാം, നാളെ വേണ്ട, അച്ഛനൊരു ദിവസം പറയാം, അപ്പം വിളിച്ചാ മതി. ഇപ്പോ മക്കള് ചെല്ല. അവന്റെ കൂട്ടുകാരെയൊക്കെ റിസോർട്ടിലേക്ക് വിളിക്കണം, ഭക്ഷണം കൊടുക്കണമെന്നൊക്കെ അവൻ പറയുന്നത്. അവനറിയില്ലല്ലോ എന്റെ അവസ്ഥ. നാളെ ശമ്പളം കൊടുക്കേണ്ട ദിവസമാ. സുനന്ദ ഒഴികെ ബാക്കി എല്ലാവർക്കും നാളെ ശമ്പളം കൊടുക്കണം.
ക്യാഷ് ബാലൻസ് ഒന്നുമില്ല. എങ്ങനെ കൊടുക്കുമെന്നാ ഞാനിപ്പോ ആലോചിക്കുന്നത്. ആദ്യത്തെ മാസം കൂടിയാ, കൊടുത്തില്ലെങ്കിൽ നാണക്കേടാ. ഇത് വേണ്ട വേണ്ട ഞങ്ങളൊക്കെ പറഞ്ഞല്ലേ ഏട്ടാ. ആ തുടങ്ങിയതല്ലേ ഉള്ളൂ, കുറച്ചു കാലം ഇങ്ങനെ നിൽക്കും, പിന്നെ പച്ചപിടിക്കുമെന്നാ എന്റെ വിശ്വാസം. പക്ഷെ അതുവരെ മുന്നോട്ട് പോവാനാ പ്രയാസം. ഏട്ടാ എന്റെ കയ്യിൽ സഹായിക്കാൻ കാശൊന്നുമില്ലെന്ന് ഏട്ടൻ അറിയല്ലോ. ഏട്ടൻ അമ്മയോടും അച്ഛനോടും ഏട്ടത്തിയോടും ഒക്കെ ഒന്ന് ചോദിക്കേ. ഏയ് അതൊന്നും ശരിയാവില്ല, വേറെന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ഞാൻ നോക്കട്ടെ. അതെന്താടാ മോനെ നിനക്ക് ഞങ്ങളോട് ചോദിച്ചാ? ഡാ കുറച്ച് കാശ് ബാങ്കിലുണ്ട്, സ്വത്ത് വിറ്റവകയല്ലേ, രണ്ടു മൂന്ന് മാസത്തെ ശമ്പളം കൊടുക്കാൻ അത് തികയും. എല്ലാം പോയി, എന്നാലും ഒരു ഇച്ചിരി സ്വർണവും കൂടെ അമ്മയുടെ കയ്യിൽ ഇരിപ്പുണ്ട്. എന്റെ കുഞ്ഞു വേണമെങ്കിൽ എടുത്ത് വിറ്റോ, ശമ്പളം കൊടുക്കാതിരിക്കരുത്, അത് നാണക്കേടാ. അവനവന്റെ കുടുംബം പുലർത്താൻ വേണ്ടിയല്ലേ അവനും ജോലി ചെയ്യുന്നത്. വേണ്ടമ്മേ, കുറെ അധികം ബുദ്ധിമുട്ടിച്ചു നിങ്ങളെയൊക്കെ, ഇനി അത് വേണ്ട. വേണ്ടമ്മേ, കുറെ അധികം ബുദ്ധിമുട്ടിച്ചു നിങ്ങളെയൊക്കെ, ഇനി അത് വേണ്ട. നിങ്ങളുടെ കയ്യിൽ നിന്ന് ഇനിയും കാശ് മേടിക്കാന്ന് വെച്ചാ അതെനിക്ക് വിഷമോ, അതുകൊണ്ട് അത് വേണ്ട. ശമ്പളം മുടങ്ങില്ല, ഞാൻ എന്തെങ്കിലും വഴി കണ്ടോളാം. ബേക്കറി മതിയെന്ന് ഞാൻ അന്നേ പറഞ്ഞതാ, താനായിട്ട് അതിന് സമ്മതിക്കാതിരുന്നേ, എത്ര കാലം ഇങ്ങനെ മുന്നോട്ട് പോകുന്ന. മിസ്റ്റർ ജെ കെ, നിങ്ങൾക്ക് എന്താ വേണ്ടേ? എനിക്കെന്താ വേണ്ടതെന്ന് ഇനിയും നിനക്ക് മനസ്സിലായില്ലേ? കൂടെ നടന്ന് നിങ്ങൾ എന്നെ ചതിക്കായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായത് ഞാൻ കേരളത്തിലേക്ക് പുറപ്പെടുന്നതിന്റെ അന്നായിരുന്നു. എനിക്ക് ഭാഗ്യമുണ്ട്, അതുകൊണ്ട് ഞാനിന്ന് കേരളത്തിൽ എത്തിയില്ല. വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരാളെന്ന നിലയില ഞാനിന്ന് ജെ കെ കൂടെ കൂട്ടിയത്. അത് അബദ്ധമായി പോയെന്ന് ഞാൻ മനസ്സിലാക്കാൻ വൈകിപ്പോയി. പണം വേണം ജെ കെക്ക്, അതിനുവേണ്ടി ജെ കെ എന്തും ചെയ്യും. നീ എത്രയും പെട്ടെന്ന് കേരളത്തിലെത്തണം, അതാ ഇപ്പൊ എന്റെ ആവശ്യം. അതിനുവേണ്ടി ഞാൻ ലക്ഷങ്ങൾ വാങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് നിന്നെ അവിടെ എത്തിച്ചേ പറ്റൂ. താൻ സോമനസാല കേരളത്തിലേക്ക് പോയാൽ നല്ലത്, അല്ലെങ്കിൽ ദീപ്തി മാഡത്തിന് കൊടുക്കാനാ നിങ്ങളുടെ ശ്രമമെന്ന് എനിക്കറിയാം. അതിന് എന്നെ കരുവാക്കുന്നു, അതല്ലേ സത്യം? അതെ അത് തന്നെയാണ് സത്യം. നിന്നെ തിരുവനന്തപുരത്ത് എത്തിക്കുക എന്നുള്ള ഡ്യൂട്ടി മാത്രമേ എനിക്കുള്ളൂ, പിന്നീട് എന്ത് എന്നുള്ളത് എനിക്ക് അറിയേണ്ട കാര്യമില്ല. നീ കേരളത്തിലേക്ക് പോയേ തീരൂ, അതിന് നീ ഒരുക്കമല്ലെങ്കിൽ എനിക്ക് വേറെ വഴി നോക്കേണ്ടി വരും. കള്ളം പറഞ്ഞവനെ വിശ്വസിപ്പിക്കണം, എങ്കിലേ രക്ഷയുള്ളൂ. ആലോചിക്കാനൊന്നുമില്ല, താൻ ഇവിടെ നിന്ന് പോയില്ലെങ്കിൽ ഞാൻ തന്റെ എല്ലാ രഹസ്യങ്ങളും പുറത്തുവിടും. നീ വിനീതയാണെന്ന സത്യം, നിന്റെ ലക്ഷ്യം ഒക്കെ ഞാൻ കൃഷ്ണകുമാറിനെയും സച്ചിനെയും അറിയിക്കും. അത് വേണോ ജെന്നിഫർ? അപ്പോ എപ്പോഴാ കേരളത്തിലേക്ക് പോകുന്നത്? ഡേറ്റ് പറ.
ഒരാഴ്ച തന്നെ ഞാൻ കേരളത്തിലെത്താം. ജെ കെ തന്റെ സുഹൃത്തുക്കളോട് വിളിച്ച് പറഞ്ഞേക്ക്, ഞാൻ പോകുന്നത് എനിക്ക് അപകടമാണെന്ന് അറിയാം, എങ്കിലും ഞാൻ പോയല്ലേ പറ്റൂ. താൻ പറ, ഈ ആഴ്ച എന്ന് എപ്പോ പോകുന്നു? അത് ഞാൻ പറയില്ല. ഒരീച്ച പോലും അറിയാതെ ഞാൻ കേരളത്തിൽ ലാൻഡ് ചെയ്യും. ജെ കെ സമർത്ഥനല്ലേ, കണ്ടുപിടിക്കാൻ കഴിയുമെങ്കിൽ കണ്ടുപിടിക്ക്. അതെനിക്കിഷ്ടമായി. ആ വെല്ലുവിളി ഈ ജെ കെ ഏറ്റെടുത്തിരിക്കുന്നു. ഞാൻ കണ്ടുപിടിച്ചോളാം നീ എപ്പോ ലാൻഡ് ചെയ്യുമെന്ന്. അതിനു മുമ്പ് ഈ ഫ്ലാറ്റ് മാറണം. തന്ത്രപൂർവം കൃഷ്ണകുമാറിനൊപ്പം ഇവിടുന്ന് മാറണം. ഈ ഫ്ലാറ്റ് പൂട്ടിക്കിടക്കുന്ന കാണുമ്പോൾ ഞാൻ കേരളത്തിലേക്ക് പോയെന്ന് അയാളെ തെറ്റിദ്ധരിച്ചോളൂ. അവനെ തെറ്റിദ്ധരിപ്പിച്ച് തൽക്കാലം ലണ്ടനിൽ തന്നെ കഴിയാം. അതേ ധനവാലു, നമ്മുടെ ദിവാകര മുതലാളി പഴയതുപോലെ നമ്മളെ ഗൗനിക്കുന്നില്ലല്ലോ. എങ്ങനെ ഗൗനിക്കും? പുലി വരുന്നേ പുലി വരുന്നേന്ന് പറയുന്ന പോലല്ലേ ഇത്? വിനീത വരും വിനീത വരും എന്ന് പറയാൻ തുടങ്ങിയിട്ട് കാലം കുറെ ആയില്ലേ? ഇതുവരെ അവൾ വന്നോ? കാശും കുറെ പോയി. അതിന്റെ നീരസം നമ്മളോട് കാണാതിരിക്കോ. വിനീത വരും വിനീത വരും എന്ന് പറയാൻ തുടങ്ങിയിട്ട് കാലം കുറെ ആയില്ലേ? ഇതുവരെ അവൾ വന്നോ? കാശും കുറെ പോയി. അതിന്റെ നീരസം നമ്മളോട് കാണാതിരിക്കോ. എന്ന് പറഞ്ഞ വിനീത എന്റെ പോക്കറ്റിലിട്ടുണ്ടോ ഞാൻ നടക്കുന്നത്? അപ്പൊ പിന്നെ അങ്ങനെയൊക്കെ ഇരിക്കും. അതേ, എനിക്കിപ്പോഴൊരു സംശയമുണ്ട്. നേതാവ് നമ്മളെ ഒഴിവാക്കി മറ്റെന്തോ പ്ലാൻ ചെയ്യുന്നുണ്ടോ എന്നൊരു സംശയം. അത് താനൊന്ന് ചോദിക്കണം. അതൊക്കെ ചോദിച്ച് വെറുതെ മോഷിപ്പിക്കണ്ട. കിട്ടുന്ന ഭക്ഷണവും വെള്ളവും വെറുതെ ഇല്ലാതാക്കണ്ട. അയ്യോ, നേതാവിന്റെ കാര്യം പറഞ്ഞങ്ങോട്ട് നാക്കെടുത്തതേ ഉള്ളൂ. 100 ആയുസ വാ, വന്നിരുന്നാട്ടെ. ഇരിക്ക്. ദിവാകരൻ സാറിന്റെ കാര്യമാണ് ഞങ്ങളിപ്പോ പറഞ്ഞോണ്ടിരിക്കുന്നത്. ഞങ്ങൾക്കറിയാം നേതാവ് വലിയ തിരക്കിലാണെന്ന്. കുറച്ച് സമയമായിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ കണ്ടിട്ട് എന്ത് കാര്യം? ആ സമയത്ത് രണ്ട് നാട്ടുകാരെ കണ്ടാൽ പിന്നീട് ഓട്ടെങ്കിലും കിട്ടും. എന്റെ സാറേ, ഞങ്ങളോട് ഇങ്ങനെ ദേഷ്യപ്പെടാതെ. വിനീത എവിടെയുണ്ടെന്ന് ജെ കെ കണ്ടുപിടിച്ചില്ലേ? ഇങ്ങനെ കണ്ടുപിടിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറെ ആയില്ലേ? ഇനി വിനീത എവിടെ എത്തിയാലേ ജെ കെ പറയുന്ന ഞാൻ വിശ്വസിക്കുകയുള്ളൂ. വിളിക്കുന്നു വിളിക്കുന്നത് എടുക്കെടുക്ക് സ്പീക്കർ. ഹലോ ഋഷികേശ് സാർ, ഞാൻ വിനീതയെ കണ്ടു. ഈ ആഴ്ച വിനീതയും അനുപമയുടെ അച്ഛൻ കൃഷ്ണകുമാറും ഒന്നിച്ചങ്ങ് നാട്ടിലെത്തും. വെരി ഗുഡ്. ഞാൻ അറിയാതെ വരും എന്നാണ് അവൾ പറഞ്ഞിരിക്കുന്നത്. എപ്പോ ഏത് ഫ്ലൈറ്റിൽ വരുമെന്നൊന്നും പറഞ്ഞിട്ടില്ല. അത് കണ്ടുപിടിക്കാൻ അവൾ എന്നെ വെല്ലുവിളിച്ചിരിക്കുക. എങ്കിലും അവൾ ഏത് ഫ്ലൈറ്റിൽ ഏത് സീറ്റിലിരുന്ന് വരുമെന്ന് എന്തായാലും ജെ കെ കണ്ടുപിടിച്ചിരിക്കും. അത് നിങ്ങളെ അറിയിക്കുകയും ചെയ്യും. അല്ല, അത്രയും ഡീറ്റെയിൽസ് ഒന്നും കിട്ടിയില്ലെങ്കിലും സാരമില്ല, അവൾ ഇങ്ങ് എത്തി കിട്ടിയാ മതി. അവൾ കേരളത്തിൽ എത്തും ഋഷികേശ് സാറേ. വെരി ഗുഡ്. ജെ കെയുടെ അടുത്ത കോൾ വിനീത ഏത് ഫ്ലൈറ്റിൽ വരുന്നു എന്ന് നിങ്ങളെ അറിയിക്കാനായിരിക്കും. ഓക്കെ, താങ്ക് യു വെരി മച്ച്. കേട്ടില്ലേ പറഞ്ഞത്, വിനീത ഈ ആഴ്ച കേരളത്തിൽ എത്തുമെന്ന്.
അവള് വരുന്ന ഫ്ലൈറ്റും സീറ്റ് നമ്പറും ഉൾപ്പെടെ നമ്മളെ അറിയിക്കുമെന്ന്. ആ നേതാവൻ ഇപ്പൊ ഞങ്ങളോടുള്ള പുച്ഛം മാറിയില്ലേ? ഇനി പൊട്ടിച്ചൂടെ ഓർണം. വിനീതന്റെ കൺമുമ്പിൽ എത്തട്ട്, എന്നിട്ട് ആലോചിക്കാം. കിടക്കുന്നു. സിറ്റി മുഴുവൻ നിരീക്ഷണത്തിലാണ്, പേടിക്കാനൊന്നുമില്ല. പ്രധാനപ്പെട്ട പോയിന്റ്സിലൊക്കെ ഒഫീഷ്യൽസിനെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടിയാൽ ഞാൻ അപ്പൊ തന്നെ സാറിനെ അറിയിക്കാം. ഓക്കെ സർ. എന്താടോ ആകെ ടെൻഷനിലാണല്ലോ, ഇന്ന് നൈറ്റ് ഡ്യൂട്ടി ഉണ്ടോ? ഉണ്ട്. എന്താ പ്രശ്നം? താൻ ഒഫീഷ്യൽ കാര്യങ്ങളൊന്നും ഇപ്പൊ പറയാറില്ല, എങ്കിലും ടെൻഷൻ കണ്ടപ്പോ ഒന്ന് ചോദിച്ചത്. കേരളത്തിലെ സമാധാന അന്തരീക്ഷം തകർക്കാൻ വേണ്ടി ചില ടെററിസ്റ്റ് ഗ്രൂപ്പുകളുടെ ഗൂഢാലോചനയുണ്ട്. അവരുടെ ഫോൺ മെസ്സേജസ് ഇന്റലിജൻസിന് കിട്ടിക്കഴിഞ്ഞു. തന്റെ ഏട്ടൻ പോലും ശ്രീകാന്ത് സഹായിയുടെ ആൾക്കാരാണ് MLA മാരെന്നുള്ള കാര്യം ഒരു കാരണവശാലും അറിയരുത്. പോലീസ് അലേർട്ടാണ്, ചിലപ്പോ നമ്മുടെ റിസോർട്ടിലും വന്നുന്നിരിക്കും. എന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ ഒഴിവാക്കാൻ നിങ്ങൾക്ക് കഴിയോ സച്ചിൻ സാർ?